ഹായ് ഓൾ, വെൽക്കം ടു കോമ്പറ്റേറ്റീവ് ക്രാക്കർ. എൻ്റെ പേര് ദിവ്യ കെ ജോസ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഡയറി ഫാം ഇൻസ്ട്രക്ടറുടെ എക്സാം ഡേറ്റ് വന്നു എന്നുള്ളത് ഡിസംബർ 16-നാണ്. അതുപോലെ തന്നെ PSC പുതിയ സിലബസും പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ആ സിലബസ് കണ്ടു കാണുമല്ലോ അല്ലേ? വളരെ വാസ്റ്റ് ആയിട്ടുള്ള സിലബസാണ്. ഡയറി ഫാം ഇൻസ്ട്രക്ടറുടെ ക്വാളിഫിക്കേഷനെ ബേസ് ചെയ്തിട്ടുള്ളൊരു സിലബസാണ്. അതുപോലെ തന്നെ ഡിസംബർ 16 എന്ന് പറയുമ്പോൾ വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് നിങ്ങൾക്ക് പഠിക്കാനായിട്ടുള്ളത്. അത് നല്ല സ്മാർട്ടായിട്ട് തന്നെ പഠിക്കണം. അപ്പം ഇനിയും പഠിച്ചു തുടങ്ങിയിട്ടില്ലെങ്കിൽ നമ്മുടെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ എല്ലാ കോഴ്സുകളെയും പോലെ തന്നെ സ്പെഷ്യൽ മെന്റർഷിപ്പോട് കൂടിയാണ് CC ഡയറി ഫാം ഇൻസ്ട്രക്ടറുടെ കോഴ്സും നിങ്ങൾക്ക് ലഭ്യമാക്കുന്നത്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിലബസിൻ്റെ അതേ ഓർഡറിൽ തന്നെ കറക്റ്റായിട്ട് ആപ്പിലെ കണ്ടന്റ് വൈസ് റെക്കോർഡഡ് ക്ലാസ്സുകൾ കാണും. അതുപോലെ നിങ്ങൾക്ക് വീക്ക്ലി ലൈവ് സെഷൻസ് കാണും. ലൈവ് സെഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്വസ്റ്റ്യൻ ആൻസർ ബേസ്ഡ് ഉള്ള ലൈവ് സെഷൻസ് ആയിരിക്കും. അതുപോലെ ടൈം ടേബിൾ അനുസരിച്ച് വീക്ക്ലി നിങ്ങൾക്ക് മോഡൽ എക്സാം കാണും. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും പഠിക്കാൻ നേരത്തെ എന്തെങ്കിലും ഡൗട്ടോ കൊറിയോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് മാനേജ് ചെയ്യാനും നമ്മുടെ ആപ്പിൽ കൂടെ സാധിക്കും. അപ്പം ഇനിയും നിങ്ങൾ ഡയറി ഫാം ഇൻസ്ട്രക്ടർ പഠിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ കാണുന്ന ബോർഡ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യേണ്ടതാണ്. ഇനി നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഡയറി ഫാം ഇൻസ്ട്രക്ടറുടെ കെമിസ്ട്രി പോർഷൻസിൽ നിന്നുള്ള ക്വാണ്ടം മെക്കാനിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ടോപ്പിക്കാണ്. അപ്പം നമുക്കത് നോക്കാം. ഡയറി ഫാം ഇൻസ്ട്രക്ടറുടെ സിലബസിലുള്ളതാണ് കെമിസ്ട്രിയിലെ സ്ട്രക്ചർ ഓഫ് ആറ്റം എന്നുള്ളത്. അപ്പോൾ ഈ സ്ട്രക്ചർ ഓഫ് ആറ്റത്തിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോർഷൻ ആണ് ക്വാണ്ടം നമ്പേഴ്സ്. അപ്പോൾ ആ ക്വാണ്ടം നമ്പേഴ്സ് ഓരോന്നും എന്താണെന്നും അതിനെപ്പറ്റി എങ്ങനെയാണ് ക്വസ്റ്റ്യൻ വരുന്നതെന്നുമാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ക്വാണ്ടം നമ്പേഴ്സിലെ ആദ്യത്തെ എന്താണ് ക്വാണ്ടം നമ്പർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദി സെറ്റ് ഓഫ് നമ്പേഴ്സ് യൂസ്ഡ് ടു ഡിസ്ക്രൈബ് ദ പൊസിഷൻ ആൻഡ് എനർജി ഓഫ് ഇലക്ട്രോൺ ഇൻ ആൻ ആറ്റം ആർ കോൾഡ് ക്വാണ്ടം നമ്പേഴ്സ്. അതായത് എന്താണ്, ഒരു ഇലക്ട്രോണിന്റെ പൊസിഷനും എനർജിയും ഡിസ്ക്രൈബ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സെറ്റ് ഓഫ് നമ്പേഴ്സിനെയാണ് എന്തെന്ന് പറയുന്നത്, ക്വാണ്ടം നമ്പേഴ്സ് എന്ന് പറയുന്നത്. എത്ര ക്വാണ്ടം നമ്പേഴ്സ് ഉണ്ട്? there are 4 ക്വാണ്ടം നമ്പേഴ്സ്. എത്ര ക്വാണ്ടം നമ്പേഴ്സ് ആണ്? 4 ക്വാണ്ടം നമ്പർ ആണുള്ളത്. ഏതൊക്കെയാണ്? പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ, അസിമിത്തൽ ക്വാണ്ടം നമ്പർ, മാഗ്നറ്റിക് ക്വാണ്ടം നമ്പർ, സ്പിൻ ക്വാണ്ടം നമ്പർ. അപ്പം 4 ക്വാണ്ടം നമ്പേഴ്സ് ആണുള്ളത്. ഏതൊക്കെയാണ്? പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ, അസിമിത്തൽ ക്വാണ്ടം നമ്പർ, മാഗ്നറ്റിക് ക്വാണ്ടം നമ്പർ, സ്പിൻ ക്വാണ്ടം നമ്പർ. അപ്പം ഇനി നമുക്ക് ഓരോ ക്വാണ്ടം നമ്പേഴ്സും നോക്കാം. ആദ്യത്തേത് പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ ആണ്. പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പറിനെ ഡിനോട്ട് ചെയ്യുന്നത് N എന്നുള്ള ലെറ്റർ കൊണ്ടാണ്. ഏതാണ്? N എന്നുള്ള ലെറ്റർ കൊണ്ടാണ് പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പറിനെ ഡിനോട്ട് ചെയ്യുന്നത്. അപ്പൊ നോക്കുക, പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ അറിയാമെങ്കിൽ, ഒരാറ്റത്തിലെ ഇലക്ട്രോണിന്റെ പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ അറിയാമെങ്കിൽ നമുക്ക് എന്തൊക്കെ മനസ്സിലാക്കാൻ പറ്റും? ഐഡന്റിഫൈ ദ ഷെൽ. അതായത് ആ ആറ്റത്തിലെ ഇലക്ട്രോൺ സ്ഥിതി ചെയ്തിരിക്കുന്ന ഷെൽ ഏതാണെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അടുത്തത് ഡിറ്റർമൈൻസ് ദ സൈസ് ആൻഡ് എനർജി ഓഫ് ദി ഓർബിറ്റൽ. ഓർബിറ്റലിന്റെ സൈസും എനർജിയും ഡിറ്റർമൈൻ ചെയ്യാൻ സാധിക്കും. അടുത്തത് സൈസ് ഓഫ് ആൻ ഓർബിറ്റൽ ഇൻക്രീസസ് വിത്ത് ഇൻക്രീസസ് ദ പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ N. അതായത് നമുക്കറിയാം N എന്ന് പറയുന്നത് എങ്ങനെയാണ്? 1, 2, 3 എക്സെട്ര ഇങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ N1 ആണെങ്കിൽ അവിടെ എത്ര ഓർബിറ്റൽ ഉണ്ടാവും? ഒരു ഓർബിറ്റൽ ആയിരിക്കും ഉണ്ടാവുക. അതേ സമയത്ത് N2 ആണെങ്കിൽ അവിടെ എത്ര ഷെൽ ഉണ്ടാവും? 2 ഷെൽ ഉണ്ടാവും. N3 ആണെങ്കിൽ എത്രയായിരിക്കും? 3 ഷെൽ ഉണ്ടാവും. എന്ന് വെച്ചാൽ എന്താണ്? ഷെൽ നമ്പർ കൂടുകയാണ് ചെയ്യുന്നത് N കൂടുന്നതനുസരിച്ച്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാകും? ഷെൽ നമ്പർ കൂടുവാണെങ്കിൽ അവിടെ ആറ്റത്തിന്റെ സൈസും ഇൻക്രീസ് ആവുമെന്ന് മനസ്സിലാകും. ഇനി അടുത്തത് എന്താണ്? ദ മാക്സിമം നമ്പർ ഓഫ് ഇലക്ട്രോൺ ഇൻ ദ ഷെൽ വിത്ത് ദ പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ N ഈക്വൽ ടു 2n². അതായത് N കിട്ടിയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ മാക്സിമം നമ്പർ ഓഫ് ഇലക്ട്രോൺ എന്ന് പറയുന്നത് എത്രയായിരിക്കും? 2n² ആയിരിക്കും എന്നാണ് പറയുന്നത്. ഇവിടെ N എന്ന് പറയുന്നത് എന്താണ്? പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ ആണ്. ഇപ്പൊ N1 ആണെങ്കിൽ അവിടുത്തെ മാക്സിമം നമ്പർ ഓഫ് ഇലക്ട്രോൺ എന്ന് പറയുന്നത് എത്രയാണ്? 2 × 1². എത്ര എന്ന് വരും? 2 എന്ന് വരും. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പറിന്റെ സവിശേഷതകൾ. അപ്പൊ നോക്കുക, നമുക്ക് ഷെൽ ഏതാണെന്ന് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് പറ്റും. അടുത്തത് എന്താണ്? ഷെല്ലിന്റെ നമ്പർ കൂടുന്ന അനുസരിച്ച് ആറ്റത്തിന്റെ സൈസ് മനസ്സിലാക്കാനായിട്ടും ഏത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്? പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇനി അടുത്തതാണ് അസിമിത്തൽ ക്വാണ്ടം നമ്പർ അല്ലെങ്കിൽ
ആംഗുലാർ ക്വാണ്ടം നമ്പർ എന്ന് പറയും. അതായത് എൽ എന്ന ലെറ്റർ കൊണ്ടാണ് ഏത് ഡിനോട്ട് ചെയ്യുന്നത്? അസിമുത്തൽ ക്വാണ്ടം നമ്പർ ഡിനോട്ട് ചെയ്യുന്നത്. പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ ആയിരുന്നപ്പം എൻ എന്നുള്ള ലെറ്റർ കൊണ്ടായിരുന്നു, അസിമുത്തൽ ആയപ്പം എൽ എന്നുള്ള ലെറ്റർ കൊണ്ടാണ്. നോക്കുക, ഡിഫൈൻസ് ദ 3-dimensional ഷേപ്പ് ഓഫ് ദി ഓർബിറ്റൽ. അപ്പൊ എന്ത് ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കും? ഒരു ഓർബിറ്റലിന്റെ 3-dimensional ഷേപ്പ് ഐഡന്റിഫൈ ചെയ്യുന്ന ക്വാണ്ടം നമ്പർ ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏതാണ്? അസിമുത്തൽ ക്വാണ്ടം നമ്പർ ആണ്. അതുപോലെ ആംഗുലർ മൊമെന്റും കണ്ടുപിടിക്കാൻ സാധിക്കുന്നത് ഏത് ക്വാണ്ടം നമ്പർ ഉപയോഗിച്ചിട്ടാണ്? അസിമുത്തൽ ക്വാണ്ടം നമ്പർ ഉപയോഗിച്ചിട്ടാണ്. ഇനി ഫോർ എ ഗീവൺ വാല്യൂ ഓഫ് n, പോസിബിൾ വാല്യൂസ് ഓഫ് L ആർ 0 to n-1 ആയിരിക്കും. അതായത് നമുക്കൊരു n എന്ന് വെച്ചാൽ എന്താണ്? പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ. പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ അതിനെ ബേസ് ചെയ്തിട്ടുള്ള അസിമുത്തൽ ക്വാണ്ടം നമ്പർ എത്രയായിരിക്കും എന്നാ പറയുന്നത്? 0 to n-1 ആയിരിക്കും. എത്രയാണ്? 0 to n-1 ആയിരിക്കും. ഇപ്പൊ എക്സാമ്പിൾ ആയിട്ട് നമുക്ക് പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ 3 ആണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ അവിടെയുള്ള അസിമുത്തൽ ക്വാണ്ടം നമ്പർ എന്ന് പറയുന്നത് എങ്ങനെയാണ്? 0 to n-1 ആണ് അല്ലേ? അപ്പൊ എത്ര വരും? 0, 1, 2 വരെ വരും അല്ലേ? n-1 എന്ന് വെച്ചാൽ എത്രയാണ്? 3യിൽ നിന്ന് -1 പോകുമ്പോൾ എത്രയാണ്? 2 വരെയാണ് വരുള്ളൂ. അപ്പൊ ഇത്രയും ആയിരിക്കും ആ ഒരു 3 എന്നുള്ള പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ ബേസ് ചെയ്തിട്ടുള്ള അസിമുത്തൽ ക്വാണ്ടം നമ്പർ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നോക്കുക, നമ്മൾ എന്തെന്ന് പറഞ്ഞു? 3-dimensional ഷേപ്പ്, ഓർബിറ്റലിന്റെ 3-dimensional ഷേപ്പ് മനസ്സിലാക്കാനായിട്ടാണ് അസിമുത്തൽ ക്വാണ്ടം നമ്പർ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഇപ്പൊ ഇവിടെ അസിമുത്തൽ ക്വാണ്ടം നമ്പർ L = 0 ആണെങ്കിൽ നമുക്ക് അതിൽ നിന്ന് സബ് ഷെല്ല് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ L 0 ആണെങ്കിൽ അത് ഏത് സബ് ഷെല്ലിലായിരിക്കും? S സബ് ഷെല്ലിലായിരിക്കും. ഇനി L = 1 ആണെങ്കിൽ അത് ഏത് സബ് ഷെല്ലിലായിരിക്കും? T സബ് ഷെല്ലിലായിരിക്കും. ഇനി L = 2 ആണെങ്കിൽ അത് D സബ് ഷെല്ലിലായിരിക്കും. L = 4 ആണെങ്കിൽ അത് F സബ് ഷെല്ലിലായിരിക്കും. അപ്പൊ ഇങ്ങനെയാണ് നമുക്ക് അസിമുത്തൽ ക്വാണ്ടം നമ്പറിന് എന്ത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും? സബ് ഷെല്ല് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ ആവുമ്പോൾ മെയിൻ ഷെല്ലും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമുക്ക് സബ് ഷെല്ല് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓർബിറ്റലിന്റെ ഷേപ്പും ഐഡന്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി മൂന്നാമത്തെ ക്വാണ്ടം നമ്പർ ആണ്. നമ്മൾ മൂന്നാമത്തെ ക്വാണ്ടം നമ്പർ പറയുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ വെച്ചിട്ടുള്ള അസിമുത്തൽ ക്വാണ്ടം നമ്പർ ആണ് പറയുന്നത്. നോക്കുക, പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ 1 ആണെങ്കിൽ അവിടെ വരാവുന്ന അസിമുത്തൽ ക്വാണ്ടം നമ്പർ ഏതായിരിക്കും? 0 to n-1 വരെയല്ലേ ഉള്ളൂ. അപ്പൊ ഇവിടെ 0 മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവിടത്തെ സബ് ഷെല്ല് എന്ന് പറയുന്നത് ഏതായിരിക്കും? 1s ആയിരിക്കും. ഇനി പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ 2 ആണെങ്കിൽ അവിടെ വരാവുന്ന അസിമുത്തൽ ക്വാണ്ടം നമ്പർ 0ഉം 1ഉം ആയിരിക്കും. അപ്പൊ 0 ആണെങ്കിൽ ഏത് സബ് ഷെല്ലാണെന്നാ പറഞ്ഞിരിക്കുന്നത്? S സബ് ഷെല്ലും. ഇനി 1 ആണെങ്കിൽ P സബ് ഷെല്ലും ആയിരിക്കും. അപ്പൊ ഇവിടെ എന്ത് വരും? 2sഉം 2pയും വരും. ഇനി അടുത്തതെന്ന് പറയുന്നത് മൂന്നാമത്തെ ഷെല്ലാണ്. അതായത് പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ 3 എന്ന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ അസിമുത്തൽ ക്വാണ്ടം നമ്പർ 0, 1, 2. അപ്പൊ ഏതൊക്കെ വരും? 3s വരും, 3p വരും, 3d വരും. ഏതൊക്കെ വരും? 3s വരും, 3p വരും, 3d വരും. ഇനി 4 ആണെങ്കിൽ അവിടെ വരാവുന്ന അസിമുത്തൽ ക്വാണ്ടം നമ്പർ ഏതൊക്കെയാണ്? 0 to n-1 വരെയാണ് അല്ലേ? അപ്പൊ ഏത് വരും? 0 വരും, 1 വരും, 2 വരും, 3 വരും. അപ്പൊ ഇവിടെ ഏതാണ്? 0 ആണെങ്കിൽ 4s, 1 ആണെങ്കിൽ 4p, 2 ആണെങ്കിൽ 4d, അടുത്തതാണെങ്കിൽ 4f. ഇങ്ങനെയായിരിക്കും നമ്മുടെ സബ് ഷെൽ ഇലക്ട്രോൺ കണ്ടുപിടിക്കുന്നത്. അപ്പൊ ഇനി നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് മാഗ്നറ്റിക് ക്വാണ്ടം നമ്പർ ആണ്. റെപ്രസെന്റഡ് ബൈ ML ആണ്. ML എന്ന് റെപ്രസെന്റ് ചെയ്യുന്നതാണ് ഏതെന്ന് പറയുന്നത്? മാഗ്നറ്റിക് ക്വാണ്ടം നമ്പർ എന്ന് പറയുന്നത്. റെപ്രസെന്റ് സ്പെഷ്യൽ ഓറിയന്റേഷൻ ഓഫ് ദ ഓർബിറ്റൽ. മാഗ്നറ്റിക് ക്വാണ്ടം നമ്പർ എന്തിനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്? ഓർബിറ്റലിന്റെ സ്പെഷ്യൽ ഓറിയന്റേഷനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. ഇനി നോക്കുക, ഫോർ എനി സബ് ഷെൽ n വാല്യൂ m = 2l+1. അതായത് നമ്മൾ മാഗ്നറ്റിക് ക്വാണ്ടം നമ്പർ പറയുന്നത് എന്തിനെ ബേസ് ചെയ്തിട്ടായിരിക്കും? അസിമുത്തൽ ക്വാണ്ടം നമ്പറിനെ ബേസ് ചെയ്തിട്ടായിരിക്കും. ഫോർ എക്സാമ്പിൾ, L എന്ന് പറയുന്നത് അസിമുത്തൽ ക്വാണ്ടം നമ്പർ ആണ് അല്ലേ? അതിനെ ബേസ് ചെയ്തിട്ടുള്ള മാഗ്നറ്റിക് ക്വാണ്ടം നമ്പറിന്റെ എണ്ണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2l+1 ആയിരിക്കും. എത്രയായിരിക്കും? 2l+1 ആയിരിക്കും. ഇപ്പൊ എക്സാമ്പിൾ ആയിട്ട് L 1 ആണെങ്കിൽ 2 × 1+1
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എത്ര മാഗ്നറ്റിക് ക്വാണ്ടം നമ്പർ ഉണ്ട്? 3 മാഗ്നറ്റിക് ക്വാണ്ടം നമ്പർ ഉണ്ട്. ഇനി ഈ മാഗ്നറ്റിക് ക്വാണ്ടം നമ്പറിന്റെ റേഞ്ച് എന്ന് പറയുന്നത് നമ്മൾ അസിമുത്തൽ ക്വാണ്ടം നമ്പറിനെ ബേസ് ചെയ്തിട്ടാണ് പോകുന്നത്. -L2 + L വരെ ആയിരിക്കും മാഗ്നറ്റിക് ക്വാണ്ടം നമ്പറിന്റെ റേഞ്ച് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. ഇവിടെ മാഗ്നറ്റിക് ക്വാണ്ടം നമ്പർ, അതായത് അസിമുത്തൽ ക്വാണ്ടം നമ്പറിനെ ബേസ് ചെയ്തിട്ടുള്ള മാഗ്നറ്റിക് ക്വാണ്ടം നമ്പർ ആണ് പറയുന്നത്. ഇവിടെ മാഗ്നറ്റിക് ക്വാണ്ടം നമ്പർ ഇവിടെ അസിമുത്തൽ ക്വാണ്ടം നമ്പർ എന്ന് പറയുന്നത് 0 ആണ്. അതുകൊണ്ട് തന്നെ ഇവിടെ മാഗ്നറ്റിക് ക്വാണ്ടം നമ്പറും എന്തായിരിക്കും? 0 ആയിരിക്കും. അടുത്തത് അസിമുത്തൽ ക്വാണ്ടം നമ്പർ L = 1 ആണെങ്കിൽ അവിടുത്തെ മാഗ്നറ്റിക് ക്വാണ്ടം നമ്പർ എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും? -L2 + L അല്ലേ? അപ്പൊ എന്തായിരിക്കും? -12 + 1 ആയിരിക്കും. അതായത് 1 0 + 1 ആയിരിക്കും. അപ്പൊ ഇവിടുത്തെ ടോട്ടൽ നമ്പർ എന്ന് പറയുന്നത് എത്രയാണ്? 3 ആയിരിക്കും. ഇനി അടുത്തത് അസിമുത്തൽ ക്വാണ്ടം നമ്പർ 2 ആണെങ്കിൽ, അവിടുത്തെ മാഗ്നറ്റിക് ക്വാണ്ടം നമ്പർ എന്ന് പറയുന്നത് m = -2 -1 0 +1 +2 ആയിരിക്കും. കാരണം എന്താണ്? -L2 + L വരെയാണല്ലോ റേഞ്ച്. അപ്പൊ ഇവിടെ എത്ര ക്വാണ്ടം നമ്പേഴ്സ് ഉണ്ട്? ഇവിടെ എത്ര മാഗ്നറ്റിക് ക്വാണ്ടം നമ്പർ ഉണ്ട് ടോട്ടല്? അതായത് L എന്ന് പറയുന്നത് 2 ആണെങ്കിൽ 2L + 1 ആയിരിക്കും അല്ലെ? 2 × L + 1 ആയിരിക്കും. അപ്പൊ ഇവിടെ എത്ര വരും? 2 × L എന്ന് പറയുമ്പോൾ ഇവിടെ L 2 ആണ്. സോ 2 × 2 + 1 എത്ര വരും? 5 വരും. ഇവിടെ നോക്കുക, ഇവിടെ 5 മാഗ്നറ്റിക് ക്വാണ്ടം നമ്പേഴ്സ് ആണുള്ളത്. അപ്പൊ ഇങ്ങനെയാണ് മാഗ്നറ്റിക് ക്വാണ്ടം നമ്പേഴ്സ് കാണുന്നത്. അപ്പം L = 3 വരുന്നതും അതുപോലെ തന്നെ L = 4 വരുന്നതും എന്താണ്? നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഇനി അവസാനത്തെ ക്വാണ്ടം നമ്പർ ആണ് സ്പിൻ ക്വാണ്ടം നമ്പർ. അപ്പൊ ഡിനോട്ടഡ് ബൈ MS എന്ന് ഡിനോട്ട് ചെയ്തതാണ് ഏതെന്ന് പറയുന്നത്? സ്പിൻ ക്വാണ്ടം നമ്പർ. അത് 2 ടൈപ്പേ ഉണ്ടാവുള്ളൂ. ഒന്നെങ്കിൽ എന്തായിരിക്കും? +12 അല്ലെങ്കിൽ എന്തായിരിക്കും? -12 ആയിരിക്കും. ഒന്നെങ്കിൽ +12 അല്ലെങ്കിൽ -12 ആയിരിക്കും. 2 spin state of electron values of -12 or +12 which are normally represented by the 2 arrows sign up and sign down. ഇതിനെ എങ്ങനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്? ഒന്നെങ്കിൽ +12 ആണെങ്കിൽ സൈൻ അപ്പും -12 ആണെങ്കിൽ സൈൻ ഡൗണും ആയിരിക്കും റെപ്രസെന്റ് ചെയ്യുന്നത്. An orbital holds 2 electrons with opposite spin. അതായത് എന്താണ്? നമുക്കറിയാം ഒരു ഓർബിറ്റലില് 2 ഇലക്ട്രോൺ ആണ് ഉണ്ടാവുക അല്ലേ? അപ്പൊ ഈ 2 ഇലക്ട്രോണും എങ്ങനെയായിരിക്കും സ്ഥിതി ചെയ്യുന്നത്? ഓപ്പോസിറ്റ് സ്പിന്നിലായിരിക്കും സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഇത്രയുമാണ് ഓരോ ക്വാണ്ടം നമ്പേഴ്സിന്റെയും പ്രത്യേകതകൾ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഏതൊക്കെ പറഞ്ഞു? പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ പറഞ്ഞു. പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ ഓർബിറ്റലിന്റെ സൈസ് സൂചിപ്പിക്കുന്നു പറഞ്ഞു. അടുത്തത് എന്താണ്? അസിമുത്തൽ ക്വാണ്ടം നമ്പർ പറഞ്ഞു. അസിമുത്തൽ ക്വാണ്ടം നമ്പർ ഷേപ്പിന്റെ കാര്യം, ഓർബിറ്റലിന്റെ ഷേപ്പിന്റെ കാര്യം പറഞ്ഞു. ഇനി മൂന്നാമത്തത് നമ്മൾ എന്ത് പറഞ്ഞു? മാഗ്നറ്റിക് ക്വാണ്ടം നമ്പർ പറഞ്ഞു. അത് സ്പെഷ്യൽ ഓറിയന്റേഷനെ പറ്റിയാണ് പറയുന്നതെന്ന് പറഞ്ഞു. ലാസ്റ്റ് വൺ എന്താണ്? സ്പിൻ ക്വാണ്ടം നമ്പർ. സ്പിൻ ക്വാണ്ടം നമ്പർ എന്താണ്? ഇലക്ട്രോണിന്റെ അല്ലെ +12 -12 അതിന്റെ ഡയറക്ഷൻ അല്ലെ, ഇലക്ട്രോണിന്റെ ഡയറക്ഷൻ ഡിനോട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഇത്രയുമാണ് എന്തെന്ന് പറയുന്നത്? ക്വാണ്ടം നമ്പേഴ്സിന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇനി ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു 2-3 ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ, which one of the following sets of quantum numbers represent an impossible arrangement? ഇതില് ഇമ്പോസിബിൾ ആയിട്ടുള്ള അറേഞ്ച്മെന്റ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഏതാണ് ഇമ്പോസിബിൾ ആയിട്ടുള്ള അറേഞ്ച്മെന്റ്? അപ്പൊ നമുക്ക് നോക്കിയാൽ അറിയാം. ആൻസർ എന്ന് പറയുന്നത് C ആണ്. അതിനുള്ള കാരണം പറയാം. ഇവിടെ നോക്കുക, ഇവിടുത്തെ പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ എന്ന് പറയുന്നത് 3 ആണ് അല്ലെ? അപ്പൊ അവിടുത്തെ അസിമുത്തൽ ക്വാണ്ടം നമ്പർ എവിടം വരെ വരാം? 0 to n-1 വരെ വരാം. n-1 വരെ വരാം. അത് എത്ര വരും? 0 1 2 വരാം. അപ്പൊ 2 ഇവിടെ ഇൻക്ലൂഡഡ് ആണ്. ഇനി ഇവിടെ മാഗ്നറ്റിക് ക്വാണ്ടം നമ്പർ വരുവാണെങ്കിൽ എവിടം തൊട്ട് എവിടം വരെ വരും? -2 to +2 വരെ വരാം. -2 to +2 വരെ വരാം. അപ്പൊ അതും കറക്റ്റ് ആണ്. ഇനി സ്പിൻ ക്വാണ്ടം നമ്പർ വരുമ്പം ഇവിടെ +12 ആണ്. അപ്പൊ എന്താണ്? അത് കറക്റ്റ് ആണ്. അപ്പൊ എന്താണ്? ഇത് ഒരു ക്വാണ്ടം നമ്പേഴ്സിന്റെ അറേഞ്ച്മെന്റ് ആദ്യത്തേത് കറക്റ്റ് ആണെന്ന് നമുക്ക് മനസ്സിലായി. ഇനി രണ്ടാമത്തേത് നോക്കുക, ഇവിടുത്തെ n എന്ന് പറയുന്നത് 4 ആണ്. അപ്പൊ ഇവിടെ എന്തായി? ഇവിടുത്തെ അസിമുത്തൽ ക്വാണ്ടം നമ്പർ 0 ആണ്. 0 വരാം അല്ലെ? ഇനി മാഗ്നറ്റിക് ക്വാണ്ടം നമ്പർ അല്ലെ, അസിമുത്തൽ ക്വാണ്ടം നമ്പർ 0 ആണെങ്കിൽ മാഗ്നറ്റിക് ക്വാണ്ടം നമ്പറും എന്തായിരിക്കും? 0 ആയിരിക്കും. അപ്പൊ അതും കറക്റ്റ് ആണ്. ഇവിടെ എന്താണ്? സ്പിൻ ക്വാണ്ടം നമ്പർ എന്ന് പറയുന്നത്
പ്ലസ് ഹാഫ് ആണ്. അപ്പോൾ അതും കറക്റ്റ് ആണ്. ഇനി മൂന്നാമത്തെ കേസ് നോക്കുക. മൂന്നാമത്തെ കേസ് എന്ന് പറയുന്നത് ഇവിടുത്തെ പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ എന്ന് പറയുന്നത് എത്രയാണ്? 3 ആണ്. അപ്പോൾ അതിനെ ബേസ് ചെയ്തുള്ള അസിമുത്തൽ ക്വാണ്ടം നമ്പർ എത്രയാണ്? 2 ആണ്. 2 വരാം അല്ലേ? അത് കറക്റ്റ് ആണ്. ഇനി ഇവിടുത്തെ മാഗ്നറ്റിക് ക്വാണ്ടം നമ്പർ നോക്കുക. ഇവിടുത്തെ മാഗ്നറ്റിക് ക്വാണ്ടം നമ്പർ എന്ന് പറയുന്നത് എങ്ങനെയാണ്? അസിമുത്തൽ ക്വാണ്ടം നമ്പറിനെ ബേസ് ചെയ്തിട്ടാണ് മാഗ്നറ്റിക് ക്വാണ്ടം നമ്പർ വരേണ്ടത്. അപ്പോൾ ഇവിടെ നോക്കുക, ഇവിടെ -2 to +2 റേഞ്ചിൽ മാത്രമാണ് ഏത് വരുവുള്ളൂ? മാഗ്നറ്റിക് ക്വാണ്ടം നമ്പർ വരുവുള്ളൂ. പക്ഷെ ഇവിടെ എന്താണ്? -3 ആണ് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് ആൻസർ തെറ്റാണ്, അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള അറേഞ്ച്മെന്റ് ആണെന്ന് പറയുന്നത്. ഇത് നോക്കിയാലും നമുക്ക് എന്ത് മനസ്സിലാകും? കറക്റ്റ് ആണെന്ന് മനസ്സിലാകും. അപ്പോൾ ഓപ്ഷൻ സി ആണ് തെറ്റായിട്ടുള്ള ആൻസർ. ഇനി അടുത്തത്, the angular momentum of an electron in an atomic orbital is denoted by. നമ്മൾ പറഞ്ഞതാണ് ആംഗുലാർ മൊമെന്റം കണ്ടുപിടിക്കുന്നത് ഏത് ക്വാണ്ടം നമ്പറിനെ ബേസ് ചെയ്തിട്ടാണ്? ഏതിനെയാണ്? അസിമുത്തൽ ക്വാണ്ടം നമ്പറിനെ ബേസ് ചെയ്തിട്ടാണ് ആംഗുലാർ മൊമെന്റം കണ്ടുപിടിക്കുന്നത്. അപ്പൊ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക. വാട്ട് ഈസ് ദ മാക്സിമം നമ്പർ ഓഫ് ഓർബിറ്റൽസ് that can be identified with the following quantum numbers? ഇവിടെ കുറച്ച് ക്വാണ്ടം നമ്പേഴ്സ് തന്നിട്ടുണ്ട്. അതായത് പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ n = 3 തന്നിട്ടുണ്ട്. അസിമുത്തൽ ക്വാണ്ടം നമ്പർ ആണെങ്കിൽ l = 1 തന്നിട്ടുണ്ട്. ഇനി മാഗ്നറ്റിക് ക്വാണ്ടം നമ്പർ ആണെങ്കിൽ m = 0 തന്നിട്ടുണ്ട്. അപ്പം ഇതിനെ ബേസ് ചെയ്തിട്ട് എത്ര ഓർബിറ്റിൽ ഉണ്ടാവും എന്നാണ് ക്വസ്റ്റ്യൻ. എത്ര ഓർബിറ്റിൽ ഉണ്ടാവും? പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ 3 അല്ലേ? അതുപോലെ തന്നെ അസിമുത്തൽ ക്വാണ്ടം നമ്പർ എത്രയാണ്? 1 ആണ്. ഇനി മാഗ്നറ്റിക് ക്വാണ്ടം നമ്പർ എന്ന് പറഞ്ഞാൽ 0 ആണ്. അപ്പൊ ഇത് ഈ 3 നമ്പറിനെയും ബേസ് ചെയ്തിട്ട് എത്ര ഓർബിറ്റിൽ ഉണ്ടാകും? എത്ര ഓർബിറ്റിൽ ഉണ്ടാകും? ഒറ്റ ഓർബിറ്റിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ അല്ലേ? കാരണം എന്താണ്? ഇത് ഒറ്റ നമ്പറേ ഉള്ളൂ. അപ്പൊ ഇവിടെ ഒറ്റ ഓർബിറ്റിലേ ഉള്ളൂ. സോ ആൻസർ എന്ന് പറയുന്നത് ഏതാണ്? ഓപ്ഷൻ എ ആണ്. ആൻസർ 1 ആണ്. അപ്പൊ നമ്മള് മാഗ്നറ്റിക് ക്വാണ്ടം നമ്പറും ഒന്നുകൂടെ പറയണേ. അപ്പോൾ നമ്മൾ ക്വാണ്ടം നമ്പേഴ്സും അതിനെ ബേസ് ചെയ്തിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പം ഇതുപോലത്തെ വേറൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. താങ്ക്